ويلهر الزنا ببجارم وردك من نبند نبي صلى الله عليه وسلم يلهر نوانا چلكي پرتشما وانا جننگل ورباد ويبجاريكم ينن دين ارثون دو بچايا واقرتن دا ويبجارم ويكتم آئي بچايل کانام بچون دا کالم دا موبیلوم بڑچنو اکی ریکيان کمپیوٹر دورن دا کنڈی ریکيان چانل دورن دا وچی ریکيان يلهر الزنا بچا ويبجارم വ്യഭിചാരത്തിന് കാശ് കൊടുത്ത് ഫിലിം ചെയ്ത് അഭിനയിച്ച് മനുഷ്യരെ മുഴുവൻ ലൈംഗിക രോഗികളാക്കി മാറ്റിയ ഈ മഹാദുരന്തമാണ് ഇരുപതാം നൂറ്റാണ്ടിൻ്റെയും ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെയും ഏറ്റവും വലിയ വിപത്ത് എന്ന് പണ്ഡിതന്മാർ പറയാണ്. ഈ ലോകം കണ്ട ഏറ്റവും വലിയ വിപത്തതാണ്. നമ്മുടെ മക്കള് എളിയ പ്രായത്തിൽ ഒരു വലിയ ഒരാണും ഒരു പെണ്ണും കുടുംബജീവിതത്തിൽ നയിക്കുന്ന സമയത്തുണ്ടാകുന്ന ശാരീരിക ബന്ധങ്ങൾ കൊച്ചുമക്കൾ കാണാൻ അവസരം ഉണ്ടാവും. എത്ര ഇതിലും വലിയ നാണക്കേടെന്താ? നമ്മുടെ സ്കൂളുകൾ അങ്ങനെ ആയിപ്പോയില്ലേ? നമ്മുടെ ക്യാമ്പസുകൾ അങ്ങനെ ആയില്ലേ? നമ്മുടെ വീടുകളിൽ അങ്ങനെ ആയില്ലേ? ഒരു മനുഷ്യൻ്റെ സ്വകാര്യതയാന്ന് പറഞ്ഞിട്ട് ഒറ്റക്കിരുന്നിട്ട് ഈ പച്ചയായ വ്യഭിചാരം നോക്കിയിരിക്കുക. വ്യഭിചാരം കാണുക എത്ര തിന്മയാണ്. من استطاع منكم الباءة فليتزوج നിങ്ങളിൽ മഹർ കൊടുക്കാനും ഒരു പെണ്ണിന് ചെലവ് കൊടുക്കാനും കഴിയുന്നവർ വിവാഹം ചെയ്യണമേ. വമല്ലം യസ്തത്യ നിങ്ങൾക്കതിനായിട്ടില്ല, നിങ്ങൾ പഠിക്കുകയാണ്, വിദ്യാർത്ഥികളാണ്, ജോലിയായില്ല, ദാരിദ്ര്യമാണ്, മഹർ കൊടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ ഇടക്കിടക്ക് നോമ്പ് അനുഷ്ഠാനം ചെയ്യണമേ. വെറുതെ പട്ടിണെടുക്കല്ല, നോമ്പ് അള്ളാഹുവിനോടുള്ള അനുസരണയാണ്, പടച്ചതമ്പുരാനെ കുറിച്ചുള്ള ചിന്തയാണ്. ആ ചിന്തയിൽ നിങ്ങൾ അള്ളാഹുവിന് നോമ്പെടുക്കണേ കഴിയുന്ന സമയങ്ങളിലൊക്കെ. ഒരു മനുഷ്യന്റെ ലൈംഗിക ശമനത്തിന് അത് ഉപകാരപ്പെടും. എന്നാൽ പോലും നിങ്ങൾ വ്യഭിചാരം നോക്കരുതേ, വ്യഭിചാരത്തിലേക്ക് പോകരുതേ എന്ന് ആണിനോടും പെണ്ണിനോടും പുണ്യ റസൂലല്ലേ പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം. വ്യഭിചാരം പ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്നത് അത് ഇത്രയും കൂടുതൽ ആളുകളുടെ മുമ്പിലേക്ക് ടെലികാസ്റ്റ് ചെയ്യപ്പെടുന്നത് പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ദുരന്തമാണത്. മുസ്ലിമെന്നല്ല, മുസ്ലിമെന്നല്ല, മനുഷ്യരാശി കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ് ഈ ലൈംഗികത ഇങ്ങനെ പ്രദർശിപ്പിക്കപ്പെടുന്നത്. സർവശക്തനായ അല്ലാഹു നമ്മളെയും നമ്മുടെ മക്കളെയും നമ്മുടെ സമൂഹത്തെയും എല്ലാ മനുഷ്യരെയും റബ്ബ് കാത്തു രക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.